ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലാണെങ്കിൽ പുതിയ ആപ്ലിക്കേഷൻസ് ഒന്നും പരിചയപ്പെടുത്തുന്നില്ല. പകരം നമ്മളാണെങ്കിൽ നേരത്തെ വീഡിയോ ചെയ്തൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതിൻ്റെ പേയ്മെൻറ്റ് പ്രൂഫ് കാണിച്ചു തരാം. ആ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ലൈവായിട്ട് റെഡീം ചെയ്തതാണ്. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടായിരുന്നെ ഒരുപക്ഷെ ഓർക്കുന്നുണ്ടോ. ലാസ്റ്റ് ഒരു 2 മിനിറ്റ്സ് നമ്മൾ റെഡീം ചെയ്ത് കാണിച്ചതാണ്, വിഡ്രോ സെക്ഷനൊക്കെ പറഞ്ഞ സമയത്ത്. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് നമുക്ക് റിസീവ് ആയിട്ടുണ്ട്. പേയ്മെൻറ്റ് റിസീവ് ആകാൻ കുറച്ച് ടൈം എടുക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് 8 to 9 days എടുത്തു. എനിക്ക് 9 ദിവസം കറക്റ്റ് എടുത്തിട്ടുണ്ട് പേയ്മെൻറ്റ് റിസീവ് ആകാനായിട്ട്. പക്ഷെ നമുക്ക് കിട്ടുന്നുണ്ട് പേയ്മെൻറ്റ്. അതുപോലെ ട്രസ്റ്റഡ് ആപ്ലിക്കേഷനും മില്യൺ കണക്കിന് ഡൗൺലോഡ്സൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം, ഒരുപാട് ഏണിങ് ഓപ്ഷൻസ് ഉണ്ട്. എല്ലാം പറയാം. ആപ്ലിക്കേഷൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി പേയ്മെൻറ്റ് പ്രൂഫ് ഞാൻ കാണിച്ചു തരാം. പേയ്മെൻറ്റ് നമുക്ക് റിസീവ് ആകുന്നത് മെയിലാണ്. മെയിലാണോ നമുക്ക് റെഡീം കൂടെ റിസീവ് ആകുക. നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുക്കുന്ന സെയിം മെയിൽ തന്നെ ആയിരിക്കും വരുന്നത്. പിന്നെ നിങ്ങൾ റെഡീം ചെയ്യുന്ന സമയത്ത് അവർ സെപ്പറേറ്റ് ഇമെയിൽ ചോദിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇമെയിൽ ഐ ഡി ഒന്നുകൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്കൊരു വേരിഫിക്കേഷൻ മെയിലൊക്കെ വരും. അതിനെക്കുറിച്ച് പറയാം. ഇതാണ് നമ്മുടെ റെഡീം ചെയ്തതിൻ്റെ പ്രൂഫ് എന്ന് പറയുന്നത്. എസ്റ്റേഡ് ഇന്നലെയാണ് റിസീവ് ആയത് നമുക്ക് ഈ ഒരു പേയ്മെൻറ്റ്. അപ്പോൾ ഇവിടെ നമുക്ക് റെഡീം കോഡും ഉണ്ട്. 100 rupees റെഡീം കോഡാണ് നമ്മൾ റെഡീം ചെയ്തത്. ഇത് റെഡീം ചെയ്ത് കാണിക്കാം. പ്ലേ സ്റ്റോറിൽ കൊണ്ടുപോയിട്ട് വർക്കിംഗ് കോഡാണെന്ന് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾ ഈ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുക്കുന്ന ഈ ഒരു ഇമെയിലേക്ക് അല്ല റെഡീം ചെയ്യുന്നത്. വിഡ്രോ അടിക്കുന്ന സമയത്ത് സെപ്പറേറ്റ് ഇമെയിൽ എൻ്റർ ചെയ്യാൻ പറയുമ്പോൾ അവിടെ വേറൊരു ഇമെയിലാണ് എൻ്റർ ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ ഒരു വേരിഫിക്കേഷൻ്റെ ഒരു മെയിൽ വരുന്നതാണ്. അതിനകത്ത് നിങ്ങൾ എസ് എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടാവും, അതിനൊന്ന് റിപ്ലൈ കൊടുത്താൽ മതി. അതായത് ഈ അക്കൗണ്ടും നിങ്ങളുടെയാണ്, നിങ്ങൾ ക്രിയേറ്റ് ചെയ്തത് മറ്റൊരു ഇമെയിൽ ഐ ഡിയിലും റെഡീം ചെയ്തത് നിങ്ങൾ തന്നെയാണെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ജസ്റ്റ് അവർ എന്തെങ്കിലും ഒരു വേരിഫിക്കേഷൻ മെയിൽ അയക്കും. അങ്ങനെയാണെങ്കിൽ ആ സെപ്പറേറ്റ് ആയിട്ട് ഇമെയിൽ കൊടുക്കുന്ന സമയത്ത്, അതായത് രജിസ്റ്റർ ചെയ്തത് ഒരു ഇമെയിൽ റെഡീം ചെയ്യുന്ന വേറൊരു ഇമെയിലാണെങ്കിൽ അവർക്ക് സെയിം ആൾ തന്നെയാണ് ചെയ്തതെന്ന് ഉറപ്പ് വരുത്താൻ ചിലപ്പോൾ ഒരു വേരിഫിക്കേഷൻ്റെ ഭാഗത്തു നിന്ന് ചിലപ്പോൾ ഒരു മെയിൽ വരുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊന്ന് റിപ്ലൈ കൊടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല, ഡിഫറൻറ്റ് ഇമെയിൽ റെഡീം ചെയ്തിട്ട് ഒരു വേരിഫിക്കേഷൻ ഒന്നും ചോദിക്കുന്നില്ല, ഡയറക്റ്റ് നിങ്ങൾക്ക് റെഡീം കൂടെ അയച്ചു തരും. എന്തായാലും നമുക്കിതിപ്പോൾ റെഡീം ചെയ്യാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തു. ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ ഗ്രാനി റിവാർഡ്സ്, വിൻ ഡയമണ്ട്സ്, ഗെയിം ക്രെഡിറ്റ്സ്, ഗിഫ്റ്റ് കാർഡ്സ് ആൻഡ് ക്യാഷ് ബാക്ക്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിനകത്തു നിന്ന് റെഡീം ചെയ്തെടുക്കാം. മെയിൻലി നമുക്ക് വേണ്ട റെഡീം കോഡാണ്, അത് അവൈലബിൾ ആണ്. ഇവിടെ നോക്കിയാൽ കാണാം, 4-star റേറ്റിംഗ് ഉണ്ട്, 10 lakh+ ഡൗൺലോഡ്സ്, 1 million+ ഡൗൺലോഡ്സ് ഉണ്ട്. ഇത്രയും പേര് യൂസ് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഈ റേറ്റിംഗ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും ആപ്ലിക്കേഷൻ സാറ്റിസ്ഫൈഡ് ആണ്. പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്, അതുപോലെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ ഒരുപാട് കോയിൻസിൻ്റെ വിഡ്രോ വരുന്നില്ല. പിന്നെ 10 rupees മിനിമം റെഡീം വരുന്നുണ്ട്. അതൊക്കെയാണ് നല്ല കാര്യങ്ങൾ. ഇനി നമുക്ക് എന്തായാലും പേയ്മെൻറ്റ് രണ്ട് സബ്സ്ക്രിപ്ഷനിൽ വന്നിട്ടുണ്ട്. റെഡീം ഗിഫ്റ്റ് കോഡ് എന്നൊരു ഓപ്ഷൻ കാണാം. നമ്മളവിടെ ക്ലിക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, നിങ്ങൾ മുന്നേ ചെയ്തിട്ടുള്ളതായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോഡ് ബേസ്ഡുള്ള ഓപ്ഷനാണ് വരുന്നത്. കോഡ് നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുത്തു റെഡീം എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പം തന്നെ ലോഡിങ് ആവുന്നു. അതിനുശേഷം കൺഫേം അക്കൗണ്ടിൻ്റെ ഓപ്ഷനാണ് വന്നേക്കുന്നത്. 100 rupees ആഡ് ചെയ്യണം. അപ്പോൾ വർക്കിംഗ് കോഡ് തന്നെയാണ്, അതിനകത്തൊരു ഫേക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ട്രസ്റ്റഡ് ആപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആഡ് ചെയ്യുവാണ്, കൺഫേം ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. അപ്പോൾ എൻ്റെ ബാലൻസ് അപ്ഡേറ്റ് ആവും. അപ്പോൾ എൻ്റെ ഓൾറെഡി കുറച്ച് റെഡീം കോഡ് ഉണ്ടായിരുന്നു, അതായത് 111 rupees റെഡീം കോഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ 100 rupees കൂടെ ആയപ്പോൾ അത് 211 ആയി. സോ ട്രസ്റ്റഡ് ആണ്, റെഡീം കൊണ്ട് റെഡീം ചെയ്ത് കാണിച്ചു. നിങ്ങൾ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വേറെ റെഡീം ഓപ്ഷൻസും ഉണ്ട്. റെഡീം കോഡല്ലാതെ വേറെയും കുറച്ച് റെഡീം ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അത് ഏതൊക്കെയാന്ന് വെച്ചാൽ ആമസോണിൻ്റെ ഗിഫ്റ്റ് കാർഡും ഫ്ലിപ്കാർട്ടിൻ്റെ ഗിഫ്റ്റ് കാർഡാണ്. ആമസോൺ ഫ്ലിപ്കാർട്ടിൻ്റെ ഗിഫ്റ്റ് കാർഡ് എടുത്താൽ യൂസ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ഡിസ്കൗണ്ട് കിട്ടും. അതിനകത്തിപ്പം ഈ പറഞ്ഞ 100 rupees റെഡീം കോഡാണ് നിങ്ങൾ റെഡീം കൊണ്ട് വരെ ആമസോണോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് ഗിഫ്റ്റ് കാർഡോ ആയിരുന്നെങ്കിൽ നിങ്ങളൊരു 100 rupees എന്തെങ്കിലും ഒരു സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ അതാറ് 0 നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, കാരണം ഈ കോഡ് നിങ്ങളവിടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ ഡയറക്റ്റ് ഡയമണ്ട് ടോപ്പ് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഏതാണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് നോക്കി നിങ്ങളങ്ങ് ചെയ്താൽ മതി. പിന്നെ പേടിഎം വാലറ്റ് വിഡ്രോയും ഉണ്ട്, മിനിമം 10 rupees വിഡ്രോയും അവൈലബിൾ ആണ്. അപ്പോൾ ഓൾ ഇൻ ഓൾ ഒരു കിഡിലൻ ആപ്ലിക്കേഷൻ ആണ്. ഏൺ ചെയ്യാൻ, ഗെയിംസ് കളിക്കാം, സർവേസ് കംപ്ലീറ്റ് ചെയ്യാം, ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാം, വീഡിയോസ് വാച്ച് ചെയ്യാം, അങ്ങനെ ഒരുപാട് ഏണിംഗ് ഓപ്ഷൻസും ഉണ്ട്, ധാരാളം ഏണിംഗ് ഓപ്ഷൻസും ഉണ്ട്. ഓക്കെ, സോ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സിമ്പിൾ ഒരു ഏണിംഗ് ആപ്ലിക്കേഷനാണ്, ലിങ്ക് ഉണ്ട്, ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ യൂസ് ചെയ്യുക. റെഡീം ചെയ്യാൻ ഇച്ചിരി ടൈം എടുക്കും, പക്ഷേ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പുതിയ ആപ്ലിക്കേഷനായിട്ട് കാണാം. ബൈ.